വെൽക്കം ടു സഹ്റാസ് കിച്ചൺ. ഹായ് ഓൾ, എല്ലാ കൂട്ടുകാർക്കും സഹ്റാസ് കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്ന് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിൽ പോയാലോ. അപ്പോൾ നമുക്ക് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഇളനീറിൻ്റെ പൾപ്പും പിന്നെ അതിൻ്റെ തന്നെ വെള്ളം പിന്നെ മിൽക്ക് മേഡ് പിന്നെ ഇവിടെ എടുത്തിരിക്കുന്നത് ചൈന ഗ്രാസ് 10 ഗ്രാമിൻ്റെ പിന്നെ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതുണ്ടാക്കാനായിട്ട് നമ്മുടെ ചൈന ഗ്രാസ് ഇതുപോലെ വെള്ളത്തിലൊന്ന് കുതിർത്തി വെക്കാം. ഇതിവിടെ നല്ലോണം ഒന്ന് അതായത് പോലെ ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. വെള്ളത്തിൽ കുതിർത്തി വെച്ച് ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട് നമുക്ക് കുതിർത്ത് വെക്കാം. അപ്പോൾ നമുക്ക് അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ നേരത്തെ എടുത്തു വെച്ച നമ്മുടെ പൾപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ നമ്മുടെ ഇളനീറിൻ്റെ വെള്ളം, ഇതിപ്പോൾ ഒരു ഇളനീറിൻ്റെ വെള്ളമാണ് കേട്ടോ. ഇപ്പോൾ ഇത് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം പേസ്റ്റ് ആവാത്ത വിധത്തിൽ വേണം ഇത് അടിച്ചെടുക്കാനായിട്ട്. നല്ലോണം പേസ്റ്റ് ആവേണ്ട എങ്കിൽ കുറച്ച് തരി തരി ഉള്ളതും നല്ലതാണ്. അത് കടിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെയാണ് അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് നല്ലോണം തന്നെ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ഇത് വേറെ മാറ്റിവെക്കാം. ഇനി നമുക്കൊരു ബൗളെടുക്കാം. ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 1.5 കപ്പിനടുത്ത് പാലാണ് മിൽക്ക് ഇവിടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് 1/4 കപ്പിന് അടുപ്പിച്ചിട്ട് നമുക്ക് മിൽക്ക് മേഡ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൽ കൂടുതലായാലും പ്രശ്നമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. നമുക്ക് 1/2 കപ്പ് ഷുഗറും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിത് ഇപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പായിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് കട്ടയിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഇനി ഗ്യാസ് അടുപ്പിലേക്ക് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് നമ്മുടെ പാലും രണ്ടും ഒരേ രീതിയിൽ തന്നെ തിളക്കുന്ന രീതിയിൽ നമുക്ക് ഇതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇതുപോലെ രണ്ടും ഇത് ഒരുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തത് ആ പാല് നല്ലോണം തിളന്നിട്ടുണ്ട്. ഇത് രണ്ടും ഒരേ ടൈമിലായിരിക്കണം നമ്മുടെ പാലും പിന്നെ ചൈന ഗ്രാസും. അപ്പോൾ ഈ ഒരു ടൈമിലേക്ക് നമുക്ക് ഇത് രണ്ടും ആ ഒരു ടൈമിൽ തന്നെ ഞാനിപ്പോൾ അരിപ്പൊന്നും ഇല്ലാതെ തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ തരി ഉണ്ടായെന്ന് വെച്ചാൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് മെൽറ്റായിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വന്നോളും മിൽക്കും ആ ഒരു ചൈന ഗ്രാസും ആയിട്ട്. അപ്പോൾ നമ്മുടെ ചൈന ഗ്രാസും ദാ മിൽക്കും ഇപ്പോൾ കുറേ ഒന്ന് ഇതിലേക്ക് മിക്സ് ആയിട്ടുണ്ട്. ചെറിയ ചെറിയ തരിയൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്കിതിലേക്ക് നമ്മുടെ ഇളനീറിൻ്റെ ഒന്ന് തിളച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് ഇളനീറിൻ്റെ ആ ഒരു പൾപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഒന്ന് സെറ്റായി വന്നാൽ മതി. അപ്പോൾ തിളച്ച് വരേണ്ട ആ ടൈമൊന്നും വെയിറ്റ് ചെയ്യുന്നു വേണ്ട. അപ്പോൾ നമുക്ക് ഇത് ഇപ്പോൾ നമ്മുടെ ഇതൊന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് ഇത് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പാലൊക്കെ ഓൾറെഡി ഒന്ന് നല്ലോണം തിളച്ച് വന്നതാണ്. അപ്പോൾ പഞ്ചസാരയ്ക്കും ഒന്ന് മെൽറ്റായിട്ടുണ്ട്. നമുക്ക് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത് ആ ഒരു ബൗളിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ 2 ബൗളിലായിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ 2 ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഞാൻ ഫ്രീസറിലാണ് സെറ്റ് ചെയ്യുന്നത്. 1 മണിക്കൂർ കൊണ്ടാണ് കേട്ടോ ഫ്രീസറിലേക്ക് ഞാനിത് സെറ്റ് ചെയ്യാനായിട്ട് ഇത് അടച്ചു വെച്ചത്. ഞാനിതിലേക്ക് ഒന്ന് തണുത്ത് വന്നതിന് ശേഷമാണ് ഞാനിതിലേക്ക് നമ്മുടെ പ്രളയന് ഞാനിതുപോലെ ഒന്ന് പീസാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തരികളാക്കി ഇട്ടതാണ്. അപ്പോൾ ഇതും കൂടി കഴിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നല്ലൊരു ടേസ്റ്റാണ്. ഇത് കടിക്കുമ്പോൾ ആ ഒരു ഇളനീറിൻ്റെ ആ ഒരു പൾപ്പും ഇതും കൂടി നല്ലൊരു ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത്. നിങ്ങൾക്ക് ഇനി എന്ത് വേണമെങ്കിൽ ഇളനീറിൻ്റെ പൾപ്പാണെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. തേങ്ങ ആക്കിയെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് 1 മണിക്കൂർ ഞാൻ ഫ്രീസറിലാണ് വെച്ചത്. ഇപ്പോൾ പുറത്ത് വെക്കുന്നുണ്ടെങ്കിൽ ഒരു 5-6 മണിക്കൂറൊന്ന് താഴെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് 1 മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തതാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി പുഡിങ്ങാണ്. വേഗം തന്നെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് വേഗം തന്നെ ഉണ്ടാക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻ്റ് ഒക്കെ അറിയിക്കാം. അപ്പോൾ വീഡിയോ വൈകിയതിൽ ക്ഷമിക്കുന്നു, കുറച്ച് ലേറ്റായി ഞാൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നും പറയുന്നത് പോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, വേഗം തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കമൻറ്റും ഒക്കെ അറിയിക്കുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ബൈ.